Hi friends, welcome back to Mazin Medias. ഇത് ഞാൻ ചുരിദാർ സ്റ്റിച്ച് ചെയ്തെടുക്കാനായി റയോണിൻ്റെ ക്ലോത്തിൽ കട്ട് ചെയ്തെടുത്ത പീസുകളാണ് കേട്ടോ. ചുരിദാറിൻ്റെ ഫ്രണ്ട് പീസും ബാക്ക് പീസും എല്ലാം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഫ്രണ്ട് പീസിൽ ഒരു എംബ്രോയ്ഡറി വർക്ക് ചെയ്യുന്നതാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കണത്. സ്റ്റിച്ചിങ് മെഷീൻ വെച്ച് തന്നെയാണ് കേട്ടോ ഞാനിത് എംബ്രോയ്ഡറി ചെയ്തെടുക്കുന്നത്. അതിനായി ആദ്യം ഞാൻ ഇതുപോലത്തെ ഒരു പേപ്പർ ക്യാൻവാസിൻ്റെ പീസാണ് എടുത്തിട്ടുള്ളത്. 18 ഇഞ്ച് നീളവും ഇങ്ങനെ മടക്കിയിട്ടാൽ 6 ഇഞ്ച് വീതിയുള്ള ഒരു പീസാണ് നമുക്ക് ഇതിനായിട്ട് ആവശ്യമുള്ളത്. ഇനി നമുക്ക് ഈ പേപ്പർ ക്യാൻവാസിൻ്റെ ഈ ഭാഗത്ത് നിന്ന് ഇതുപോലെ മുകളിലേക്ക് ഒരു 6 ഇഞ്ച് ഇങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കണം കേട്ടോ. അതിനുശേഷം ആ 6 ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തിയില്ലേ, ആ പോയിന്റിൽ നിന്ന് ഇതിങ്ങനെ മടക്കിയിടുമ്പോൾ ഈ കോണ് വരുന്നുണ്ടല്ലോ, അതിലേക്ക് ഇതുപോലെ ഇങ്ങനെ ടേപ്പ് പിടിച്ച് കൊടുത്ത് ഒന്ന് ഇങ്ങനെ ഒരു ലൈന് വരച്ച് കൊടുക്കാം. ഇനി നമ്മളിപ്പോൾ വരച്ചെടുത്ത് ഈ ലൈനിലൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതിങ്ങനെ നിർത്തിയിടുമ്പോൾ നമുക്കത് ഈ ഒരു രീതിയിലാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ മുകൾ ഭാഗത്ത് ഇങ്ങനെ ഓരോ 1/2 ഇഞ്ച് വീതം ഇങ്ങനെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഓരോ 1/2 ഇഞ്ച് ഇങ്ങനെ ഓരോ പോയിൻ്റായിട്ട് ഇങ്ങനെ നമുക്ക് അടയാളമിട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ ഞാനിപ്പോൾ അതിൻ്റെ മുകൾ ഭാഗം മൊത്തമായിട്ട് 1/2 ഇഞ്ച് ഇങ്ങനെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ആ 1/2 ഇഞ്ചിൽ നിന്ന് താഴോട്ട് ഇതുപോലെ ഇങ്ങനെ ഫുള്ളായിട്ട് ലൈനിട്ട് കൊടുക്കുകയാണ്. ഈ പേപ്പറിൻ്റെ ഫുള്ളും ഈ 1/2 ഇഞ്ച് ഇങ്ങനെ താഴോട്ട് ലൈനിട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ വരട്ടെടുക്കുമ്പോൾ അടിയിലും ആ 1/2 ഇഞ്ചിൻ്റെ ക്യാപ്പ് തന്നെ വരണം കേട്ടോ. വളയാതെ ഈ 1/2 ഇഞ്ച് തന്നെ ഫുള്ളായിട്ട് കിട്ടുന്ന രീതിയിൽ വരയിട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ ആ പേപ്പർ ഫുള്ളായിട്ട് ഞാനിപ്പോൾ വരട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഭാഗത്ത് ഇതേ രീതിയിൽ തന്നെ ഇങ്ങനെ കോണായിട്ട് 1/2 ഇഞ്ച് വിട്ട് ഇങ്ങനെ ഫുള്ളായിട്ട് വരട്ട് കൊടുക്കാം. ഇതിങ്ങനെ വരട്ടെടുക്കുമ്പോൾ വളയാതെ വരട്ടെടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ, എന്നാലേ നമുക്കിത് അതിൻ്റെതായ ഭംഗിയിൽ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഇതിൻ്റെ ഓപ്പോസിറ്റ് ആ കോണിൽ വരച്ചെടുത്ത വരകളും ഫുള്ളായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ കയ്യിലും ഇതുപോലത്തെ വർക്ക് തന്നെ കൊടുക്കണം കേട്ടോ. അതിനായി 2 പേപ്പർ പീസും കൂടി എടുത്തിട്ടുണ്ട്. അതിലും ഇതുപോലെ തന്നെ ലൈൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചുരിദാറിൻ്റെ ഈ ഫ്രണ്ട് പീസിനായി നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഈ പീസിൽ നമ്മളിപ്പോൾ വരച്ചെടുത്ത ഈ പേപ്പർ ക്യാൻവാസ് ഉണ്ടല്ലോ, അത് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തൊന്ന് അയൺ ചെയ്തെടുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ കയ്യിന് വെക്കാൻ റെഡിയാക്കി വെച്ച ഈ പേപ്പർ ക്യാൻവാസിൻ്റെ പീസുകളുണ്ടല്ലോ, അത് ഇതുപോലത്തെ 2 പീസുകളെടുത്ത് അതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുത്തുകൊണ്ട് അതും ഒന്ന് അയൺ ചെയ്തെടുക്കണം. അങ്ങനെ ഞാനിപ്പോൾ അതൊക്കെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുണ്ടല്ലേ, നമ്മുടെ ചുരിദാറിലൊക്കെ ഇത് നന്നായി ഒട്ടി കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ കയ്യിന് വെക്കാനുള്ള ഈ പീസും 2 അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഗോൾഡൻ കളർ ത്രെഡ് ഉപയോഗിച്ചാണ് കേട്ടോ ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കണത്. നമ്മൾ എടുക്കുന്ന ചുരിദാറിന് ഏത് കളറാണോ മാച്ചായി വരുന്നത് ആ ത്രെഡ് ഉപയോഗിച്ച് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്കിത് ചെയ്തെടുക്കാനായി ഈ മെഷീനിൽ ഇതിൻ്റെ ലെങ്ത്ത് ഈ SS മാറ്റി കൊടുക്കട്ടോ. അതുപോലെ തന്നെ സെലക്ടർ ഈ A തന്നെയാണ് ചെയ്തെടുക്കുന്നത്. ഈ കാണുന്ന ഈ A എന്നുള്ള ഈ സ്റ്റിച്ചാണ് കേട്ടോ ഞാനിതിന് ചെയ്തെടുക്കുന്നത്. ഇത് നമ്മൾ സാധാ സ്റ്റിച്ച് ചെയ്യുന്ന ആ സ്റ്റിച്ച് തന്നെ ഒരു 3 ലെയറായിട്ടാണ് ഇങ്ങനെ സ്റ്റിച്ചായി പോണത്. ഈ SS ഈ Aയിൽ കൊടുത്താൽ നമ്മൾ സാധാരണ ഒരു ലെയറിൽ സ്റ്റിച്ച് ചെയ്യുമല്ലോ, സാധാ മെഷീനിലൊക്കെ ചെയ്യണേ, അത് 3 ത്രെഡ് വരുന്ന രീതിയിൽ ഇങ്ങനെ ചെയ്തു പോകും. ഞാനിത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇത് കറക്റ്റ് കാണാൻ പറ്റുന്നുണ്ടാവില്ല, കാരണം ആ മെഷീൻ്റെ ലൈറ്റ് ഓൺ ആവുന്നതുകൊണ്ട് അതിൻ്റെ ആ സ്റ്റിച്ചിങ്ങിൻ്റെ ഇത് കറക്റ്റ് കാണാൻ പറ്റില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്കത് എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതുപോലത്തെ മെഷീനിൽ ലൈറ്റ് ഓഫ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ടാണ് ഇതിങ്ങനെ കാണിക്കാൻ പറ്റാത്തത്. നമ്മളിപ്പോൾ പേപ്പർ ക്യാൻവാസിൽ വരച്ചെടുത്ത ആ ലൈനിലൂടെ ഇതുപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോയാൽ മതി. ആദ്യം ആ നേരിട്ട് വരച്ച എല്ലാ ലൈനും ഇതുപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ നമ്മൾ കോണായിട്ട് വരച്ചില്ലേ ആ ലൈനിലും ഓപ്പോസിറ്റ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ സാധാരണ മെഷീനിൽ സാധാ ക്ലോത്തിൽ സ്റ്റിച്ച് ചെയ്യണ അതിൽ നേരിട്ട് ഇങ്ങനെ നമ്മൾ വരച്ചെടുത്ത ലൈനിലൂടെയാണ് സ്റ്റിച്ച് ചെയ്യണമെന്നുള്ള ഒരു വ്യത്യാസമേ ഉള്ളൂ. പിന്നെ അത്ര സ്പീഡിൽ ഈ സ്റ്റിച്ചിങ് പോവില്ല, കാരണം 3 ത്രെഡായിട്ടല്ലേ സ്റ്റിച്ച് വരുന്നത്. അങ്ങനെ ഞാനിപ്പോൾ ആ നേരിട്ടുള്ള ലൈനെല്ലാം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിത് നിങ്ങൾക്ക് എങ്ങനെ സ്റ്റിച്ചിങ് വന്നിട്ടുള്ളത് എന്ന് കാണിച്ചു തരാം. അതിന് ശേഷമാണ് ഞാൻ കോണായിട്ടുള്ള ലൈൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ നല്ല ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഈ രീതിയിലാണ് കേട്ടോ സ്റ്റിച്ച് വന്നിട്ടുള്ളത്. നമ്മൾ സാധാരണ സ്റ്റിച്ചിങ്ങിനെക്കാട്ടിയും കുറച്ചും കൂടി കട്ടിയിലുള്ളതാണ് ഈ സ്റ്റിച്ച് വരുന്നത് എന്നുള്ള വ്യത്യാസമേ ഉള്ളൂ. ഇനി നമുക്ക് വീണ്ടും ഇത് മറിച്ചിട്ടതിന് ശേഷം നമ്മൾ ആ കോണിൽ വരച്ചിട്ട ലൈനുകളുണ്ടല്ലോ അതുകൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ.
അങ്ങനെ ഞാനിപ്പോൾ നമ്മൾ ആ വരച്ചെടുത്ത 2 രീതിയിലുള്ള ലൈനുകളുണ്ടല്ലോ ഒക്കെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ മറിച്ചെടുക്കുമ്പോൾ ദാ ഈ രീതിയിലാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിൽ ആ വരകൾ തമ്മിൽ യോജിക്കണ ആ പോയിൻ്റ് ഉണ്ടല്ലോ, ആ പോയിൻ്റുകളിലൊക്കെ ഞാൻ ഇതുപോലെ ഓരോ മുത്ത് കോർത്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒരു സൂചി അടി കൂടി ഇങ്ങനെ ഇട്ട് കൊടുത്തുകൊണ്ട് മുത്ത് ഇങ്ങനെ കോർത്തെടുത്താൽ മതി. ഒരു മുത്ത് കോർത്തതിന് ശേഷം സൂചി ഇതുപോലെ അടി കൂടി എടുത്ത് അടുത്ത പോയിന്റിൽ ഇങ്ങനെ പൊക്കിയെടുത്ത് അവിടെയും ഒരു മുത്ത് കോർത്ത് വീണ്ടും അടുത്ത പോയിന്റിൽ ഇങ്ങനെ പൊക്കിയെടുത്ത് ഇത് മൊത്തമായിട്ട് മുത്ത് കോർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിങ്ങനെ മുത്ത് കോർക്കാൻ മടിയുള്ളവർക്ക് നമ്മൾ ആ സ്റ്റിച്ച് ചെയ്തെടുത്തില്ലേ അതേ രീതിയിൽ തന്നെ ഈ ചുരിദാർ സ്റ്റിച്ച് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റൂട്ടോ. അങ്ങനെ ചെയ്തെടുത്താലും ഇത് നല്ല ഭംഗിയുണ്ടാവും. ഇതിൻ്റെ ഈ നെക്കിൽ സ്റ്റിച്ചിങ് വരുന്ന ആ ഭാഗത്തോ അതുപോലെ ഈ ഷോൾഡറുകൾ തമ്മിൽ യോജിപ്പിച്ചെടുക്കുന്ന ഭാഗം ഉണ്ടല്ലോ, അവിടെ ഒന്നും ഇതുപോലെ മുത്ത് കോർത്ത് കൊടുക്കണ്ട കേട്ടോ. കാരണം അവിടെ മുത്ത് കോർത്ത് കൊടുത്താൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ ഞാനിപ്പോൾ ഇത് ഫുള്ളായിട്ട് മുത്ത് കോർത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. മുത്ത് കോർത്ത് കഴിഞ്ഞപ്പോൾ അതാ ഈ രീതിയിലാണ് കിട്ടിയിട്ടുള്ളത്. ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കയ്യിന് വേണ്ടി റെഡിയാക്കി വെച്ച ആ പീസ് ഉണ്ടല്ലോ, അതിലും അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് മുത്ത് കോർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ആ കയ്യിൻ്റെ പീസിൽ അത് അറ്റാച്ച് ചെയ്ത് കൊടുത്തതാണിത്. ഇനി നമുക്ക് നമ്മൾ ഈ റെഡിയാക്കി വെച്ച പീസുകളൊക്കെ കൂടി യോജിപ്പിച്ച് ചുരിദാർ സ്റ്റിച്ച് ചെയ്തെടുക്കട്ടെ. അതൊന്നും ഞാൻ ഇതിൽ കാണിക്കണില്ല. ഞാനിപ്പോൾ ഈ എംബ്രോയിഡറിൻ്റെ വീഡിയോ മാത്രമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ എന്നും പറയുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അങ്ങനെ നമ്മുടെ എംബ്രോയിഡറി വർക്ക് ചെയ്ത ചുരിദാർ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇൻഷാ അല്ലാഹ് ഇതുപോലത്തെ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.